വീട്ടിൽ ബാക്കി വരുന്ന ആഹാരം കളയാൻ പലർക്കും മടിയാണ്. അത് നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റിയോ അല്ലാതെയോ സൂക്ഷിച്ച് പിന്നീട് ചൂടാക്കി കഴിക്കുന്നതാണ് ശീലം. ഭക്ഷണത്തിന് ചൂട് പോരെന്ന് പറഞ്ഞ് ഒരിക്കൽ പാകം ചെയ്ത ഭക്ഷണം പിന്നെയും പിന്നെയും ചൂടാക്കുന്നതും പതിവാണ്. എന്നാൽ ചില വസ്തുക്കൾ ഇങ്ങനെ ചൂടാക്കിയാൽ വളരെ അപകടമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ അപ്പോഴത്തെ ആവശ്യത്തിന് മാത്രമുള്ളതെടുത്ത് പാചകം ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷം ചിലപ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത് മാരക രോഗങ്ങളായിരിക്കും. ആഹാരകാര്യങ്ങളിൽ ഒരൽപ്പം കരുതൽ കാണിച്ചാൽ ആരോഗ്യത്തോടെ ജീവിക്കാം. ചൂടാക്കി വീണ്ടും ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. മുട്ട. വളരെ പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കാവുന്ന ഭക്ഷണമാണ് മുട്ട. പക്ഷേ വേവിക്കുന്നതിലൂടെ മുട്ടയിലെ ബാക്ടീരിയകൾ ഒന്നും നശിക്കുന്നില്ല. സാൽമോണല്ല എന്ന ബാക്ടീരിയ മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. പുഴുങ്ങിയ ശേഷം റൂം ടെമ്പറേച്ചറിൽ എത്ര നേരം മുട്ട വെക്കുന്നുവോ അത്രയും അപകടകരമായ അളവിൽ ഈ ബാക്ടീരിയ പെരുകും. മുട്ട പാകം ചെയ്ത ശേഷം ഉടനെ കഴിക്കുന്നതാണ് നല്ലത്. വീണ്ടും ചൂടാക്കുന്നത് ഏറെ അപകടമാണെന്ന് പഠനങ്ങൾ പറയുന്നു. എണ്ണ പലഹാരങ്ങൾ. എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ ഒരിക്കലും വീണ്ടും ചൂടാക്കരുത്. ഇത് എണ്ണയുടെ ഗുണങ്ങൾ നഷ്ടപ്പെടുത്തും. കൂടാതെ വീണ്ടും ചൂടാക്കുമ്പോൾ ഇവ പുകയിലയുടെ അപകടകാരികളായ വിഷപദാർത്ഥങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇത് നിരവധി രോഗങ്ങൾക്ക് കാരണമാകും. ബീട്രൂട്ട്. വളരെയേറെ പോഷകങ്ങൾ അടങ്ങിയ പച്ചക്കറിയാണ് ബീട്രൂട്ട്. ബീട്രൂട്ടിലടങ്ങിയ നൈട്രിക് ഓക്സൈഡ് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. എന്നാൽ വേവിച്ച ബീട്രൂട്ട് വീണ്ടും ചൂടാക്കുമ്പോൾ നൈട്രേറ്റുകൾ നൈട്രേറ്റുകളായും അവ നൈട്രോസാമിനുകളായും രൂപാന്തരപ്പെടും. ഇവ ക്യാൻസറിന് കാരണമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പതിവായി വീണ്ടും ചൂടാക്കി ബീട്രൂട്ട് ഉപയോഗിക്കുന്നത് ക്യാൻസർ സാധ്യത കൂട്ടുമത്രേ. കടൽ വിഭവങ്ങൾ. ആളുകൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളിൽ ഒന്നാണ് സീ ഫുഡ്. പക്ഷേ ഫുഡ് പോയ്സൺ ഉണ്ടാകാൻ സാധ്യത കൂടുതലായതിനാൽ സൂക്ഷിച്ചേ കഴിക്കാവൂ. പാകം ചെയ്ത് ഒരു മണിക്കൂറിനകം കഴിക്കണം. ഒരിക്കലും ചൂടാക്കി ഉപയോഗിക്കുകയും മരുത്. കോഴിയിറച്ചി. മുട്ടയിലടങ്ങിയിട്ടുള്ള അതേ സാൽമോണല്ല ബാക്ടീരിയ ചിക്കനിലുമുണ്ട്. സമയം വൈകുന്തോറും ഇവ പെരുകുന്നു. അതുകൊണ്ട് ഒരു തവണയിലധികം ഒരിക്കലും ചിക്കൻ ചൂടാക്കി ഉപയോഗിക്കരുത്. ഉരുളക്കിഴങ്ങ്. വേവിച്ച ഉരുളക്കിഴങ്ങ് തണുക്കുമ്പോൾ അവയിൽ ക്ലോസ്ട്രീഡിയം ബോട്ടുലിനിയം എന്ന ബാക്ടീരിയ പെരുകുന്നു. ഇതാണ് ബോട്ടുലിസം എന്ന അവസ്ഥയ്ക്ക് കാരണമാകുന്നത്. ഉരുളക്കിഴങ്ങ് പാകം ചെയ്ത് ഉടനെ കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്.